പുല്ലൂറാം പാറയിലെ ആ പാവങ്ങൾക്ക് ഉടനെ നീതി ലഭിക്കുമെന്ന ഒരു പ്രതീക്ഷയും കണ്ണാടിക്കില്ല എന്ന് വേദനയോടെ പറയട്ടെ. കണ്ണാടി ഇടയ്ക്കിടെ കുരങ്ങുകളുടെ വേദന അവതരിപ്പിക്കാറുണ്ട്. പലപ്പോഴും നാട്ടുകാർ കുരങ്ങുകളെ ഉപദ്രവിച്ച കഥ. നാട്ടുകാർ സംരക്ഷിച്ച ഒരു കുരങ്ങിനെ ഇപ്പോൾ വനപാലകർ ഉപദ്രവിക്കുന്നു. തെന്മല ഡാമിന് സമീപം വനത്തിനുള്ളിൽ എങ്ങനെയോ മാരകമായി പരിക്കേറ്റ കുരങ്ങനാണ് നാട്ടിൽ വന്നത്. ഒരു കണ്ണിൽ ചോര വാർന്നൊലിക്കുകയായിരുന്നു. വിനോദസഞ്ചാരികളും നാട്ടുകാരും കുരങ്ങനെ സംരക്ഷിച്ച് വനപാലകരെ അറിയിച്ചു. 4 ദിവസം ആരും തിരിഞ്ഞു നോക്കിയില്ല. നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയപ്പോൾ വനപാലകരെത്തി. സിന്ധുരണി വനമേഖലയിൽപ്പെട്ട ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറേ നാളുകളായി ജനങ്ങളോട് ഒരുപാട് അടുത്ത് ഇടപഴകിക്കൊണ്ടിരിക്കുന്ന ഒരു കുരങ്ങാണിത്. വേറൊരു വീട്ടിൽ വളർത്തിക്കൊണ്ടിരുന്ന കുരങ്ങിനെ വനം വകുപ്പ് അവരുടെ കർശന നിയമം വ്യവസ്ഥ അനുസരിച്ചുകൊണ്ട് അവർ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് വരികയും അതിനെ ഏറ്റെടുത്ത് ഈ വനത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്ത നിലയിൽ കണ്ടപ്പെട്ട കുരങ്ങാണ് ഇത്. ഇത് മറ്റുള്ള കുരങ്ങളുടെ ആക്രമണത്തിൽപ്പെട്ട് ഇതിൻ്റെ കണ്ണ് ഒരു കണ്ണ് ഏകദേശം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട സ്ഥിതിയാണ്. ഇത് കഴിഞ്ഞ കുറേ നാളുകളായി, ഏകദേശം ഒരു 5-ഓ 6-ഓ ദിവസത്തിൽ കൂടുതലായി ആരോരും തിരിഞ്ഞു നോക്കാതെ ഈ കൂടാരത്തിനുള്ളിൽ കിടക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങൾ പല ആളുകളുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റിൻ്റെ പല ഓഫീസുകളും, അഞ്ചർ സെക്ഷൻ, തെന്മല സെക്ഷൻ, പുനലൂർ സെക്ഷൻ എല്ലാ ഓഫീസുകളിലും കയറി ഇറങ്ങി പരാതി പറഞ്ഞിട്ടും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ഇനിയും ഇതേ അവസ്ഥയിൽ ഇതിനെ ഇവിടെ ഇട്ടിട്ട് അവർ തിരിഞ്ഞു നോക്കാതെ പോകാനാണ് ഫോറസ്റ്റ് ഓഫീസർമാർ ഉദ്ദേശമെങ്കിൽ യാതൊരു കോംപ്രമൈസിനും ഞങ്ങൾ തയ്യാറല്ല. റേഞ്ച് ഓഫീസ് ഉപരോധം അടക്കമുള്ള വളരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുടെ ഞങ്ങൾ മുമ്പോട്ട് പോകും. അവർ ഇതിന് വേണ്ട വിധത്തിൽ ഇതിനുള്ള ചികിത്സ ലഭ്യമാക്കി ഇതിനെ ഒന്നിൽ തിരുവനന്തപുരം മ്യൂസിയത്തിലോ അല്ലെങ്കിൽ അതുപോലെ സുരക്ഷിതമായ സ്ഥലങ്ങളിലോ ഏൽപ്പിക്കാത്ത പക്ഷം ശക്തമായ നടപടികളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. വനപാലകർ ഈ കുരങ്ങിനെ വീണ്ടും കാട്ടിൽ ഉപേക്ഷിച്ചു കാണണം. കണ്ണാടി ഇത് സംപ്രേഷണം ചെയ്യുമ്പോൾ ആ പാവം ജീവി അന്ത്യശ്വാസം വലിച്ചു കാണും. വനപാലകർക്കിടയിൽ കരുണയില്ലാത്ത വാനരന്മാരുമുണ്ട്.